ഈ റാബിസിൻ്റെ കുത്തിവയ്പ്പ് എടുക്കാൻ വരുന്ന ആളുകളോട് മുറിവിനകത്തെടുക്കാനുള്ള ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നതിനെ പറ്റി പറയുമ്പോൾ പലർക്കും പല ഒഴിവുകേടുകളും ഉണ്ടാവാറുണ്ട്. എത്ര പേരത് കൃത്യമായി പോയി എടുക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ വിരളമായ ആളുകളെ പോകാറുള്ളൂ. പ്രധാന കാരണം ഇതിൻ്റെ ലഭ്യത നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെൻ്ററിലും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിലും ഒന്നും ഇല്ല, താലൂക്ക് ആശുപത്രിയിലൊന്നും ഇല്ല. മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ ജനറൽ ആശുപത്രിയിൽ പോകണം. അപ്പോൾ അവിടെ പോകണം, ക്യൂ നിൽക്കണം, ഒരു ദിവസത്തെ ജോലി പോവും, ഇതൊക്കെ കൊണ്ടായിരിക്കാം. എങ്കിലും ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ നമ്മൾ അങ്ങനെ ഒഴിവാക്കാൻ പാടുണ്ടോ? അങ്ങനെ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ആർക്കൊക്കെയാണ് ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുക്കാൻ ഡോക്ടർ നിർദ്ദേശിക്കുന്നത്? നമ്മൾ ഈ റാബിസ് മുറിവുകളെ 3ആയി തരം തിരിച്ചിട്ടുണ്ട്, കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. കാറ്റഗറി 1, 2, 3. ഇതിനകത്ത് ഈ കാറ്റഗറി 3യിൽ പെടുന്ന മുറിവുകൾക്കൊക്കെ തീർച്ചയായിട്ടും ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുത്തിരിക്കണം. അതായത് ഏതെങ്കിലും തരത്തിൽ മൃഗത്തിൻ്റെ പല്ലോ നഖമോ കൊണ്ട് നമ്മുടെ സ്കിൻ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതെങ്ങനെ മനസ്സിലാവും? രക്തം പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് എത്ര ചെറിയ അളവുമായിക്കോട്ടെ, രക്തം പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മുറിവിനകത്ത് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ, അത് ഇക്വീൻ റേബിസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ ഹ്യൂമൻ റേബിസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എന്നാണ് പറയുന്നത്. ERIG അല്ലെങ്കിൽ HRIG, അത് തീർച്ചയായിട്ടും രക്തം പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്തിരിക്കണം. ഇനി രക്തം പൊടിഞ്ഞിട്ടില്ലെങ്കിലും ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുക്കേണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് മൃഗത്തിനോട് നമ്മൾ നമ്മുടെ വായയുടെ അകത്ത്, മൂക്കിനകത്ത്, കണ്ണിനകത്ത് ഒക്കെ ഈ മൃഗങ്ങൾ വന്ന് നക്കിക്കഴിഞ്ഞാൽ, അതായത് നമ്മുടെ മ്യൂക്കോസ എന്ന് പറയും, സ്കിന്നിൻ്റെ വായയുടെ അകത്ത് മ്യൂക്കോസയുമായിട്ട് മൃഗങ്ങൾ കോണ്ടാക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ, അത് അവർ നക്കിയാൽ പോലും, മുറിവൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുത്തിരിക്കണം. മൂന്നാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് വവ്വാലുമായിട്ട് നമ്മൾ എക്സ്പോസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുത്തിരിക്കണം. എന്തിനാണ് ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നത്? നമ്മൾ പോയി എടുക്കുന്ന കുത്തിവെപ്പ് ഉണ്ടല്ലോ, ഇൻട്രാഡെർമൽ റേബിസ് വാക്സിനേഷൻ എന്ന് പറയും. ആ കുത്തിവെപ്പ് ആക്ട് ചെയ്ത് വരണമെങ്കിൽ, പ്രവർത്തിച്ചു തുടങ്ങണമെങ്കിൽ കുറച്ച് സമയം വേണം. അപ്പോൾ ആ സമയത്തേക്കുള്ള സംരക്ഷണം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയി മുറിവിനകത്ത് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ദയവുചെയ്ത് ഇനിയെങ്കിലും എല്ലാവരും ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അല്പം ബുദ്ധിമുട്ടിയാൽ പോലും റേബിസിൻ്റെ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷനും കൂടെ എടുത്തിരിക്കണം. നമസ്കാരം.